ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മല്ലു പെസ് മാസ്റ്ററിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന ഒരു ഗെയിം പ്ലേ ആണ് നമ്മളുടെ റിയൽ മാഡ്രിഡ് വെച്ചിട്ടാണ് ഇന്നത്തെ ഗെയിം പ്ലേ. നമ്മൾ ഇത്ര ആണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡും ഇന്റർ മിലാനൊക്കെ വെച്ചിട്ടായിരുന്നു. അപ്പൊ നമ്മളുടെ റിയൽ മാഡ്രിഡ് വന്നിട്ടുണ്ട്, അപ്പൊ അത് വെച്ചിട്ട് ഒന്ന് കളിക്ക് വെച്ചു. അപ്പൊ ചെക്കിംഗ് കണക്ഷൻ ആയിണ്ട്, ചെക്കിംഗ് കണക്ഷൻ ആണ്. അപ്പോ അപ്ഡേറ്റിംഗ് ആയിണ്ട്, അപ്ഡേറ്റിംഗ് ഡാറ്റ നോക്കിയൊക്കെ ആയത് ഓപ്പോണ്ടിൽ നിന്ന്. ഇപ്പോൾ 1004 ആണ് ഓപ്പോൻ്റെ റേറ്റിംഗ്. വലിയ റേറ്റിംഗ് ഇല്ല, പക്ഷെ പറഞ്ഞിട്ട് അല്ല, പൊട്ടാണെങ്കിൽ നല്ല രീതിയിൽ റേറ്റിംഗ് കുറയും. റേറ്റിംഗ് ഒന്നും നോക്കില്ല, വെറുതെ ചുമ്മാ പറഞ്ഞാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ കുട്ടിയൊക്കെ ഉണ്ട്, കുട്ടീനെ AMFറിന്. ഓ, അവരുടെ കയ്യിൽ മുറിയാൻഡേസ് ഉണ്ട്, റയൽ മാഡ്രിഡിനാണ് അവർ. മുറിയാൻഡേസിനാണ് അപ്പോൾ ആദ്യം തന്നെ ഇറക്കിക്കുന്നത്. സൂപ്പർ സബ് ആകുമ്പോൾ ഒന്നുകൂടി എഫക്റ്റീവ് ആവുമായിരുന്നു. ഞങ്ങൾ കളിപ്പിക്കുമ്പോൾ എങ്ങനെ കളിപ്പിക്കണമെന്ന് അറിയില്ല, ചിലപ്പോൾ ആൾ മാറ്റിയിട്ടുണ്ടാവും. നമ്മുടെ ഇപ്പോൾ സെറ്റ് ടീമാണ്, AMFല് കുട്ടി അടിപൊളി തന്നെയാണ്, ഒരുവിധം കുഴപ്പമില്ല. പിന്നെ അസാഡും ബെൻസിമയാണ് മുന്നിൽ നിൽക്കണ്. സാറിന് SS ആയിട്ട് ഇട്ടിക്കണ്, CF ആയിട്ട് വിടാട്ടോ. CF ആയിട്ടും പൊളി തന്നെയാണ്, 91 കിട്ടുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിലൊക്കെ കളിപ്പിക്കാൻ പറ്റുന്നുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് മാച്ച് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പൊ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമ്മളിപ്പോ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ വരണുള്ളൂ, ഡെയിലി ഇടാൻ നോക്കാം. നോക്കാന്ന് പറയാൻ പറ്റില്ല, കാരണം ടൈം കിട്ടണില്ല നമുക്ക്. അപ്പൊ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കുറെ പേര് മെസ്സേജ് അയക്കും, നിരത്തി മെസ്സേജ് ഇറക്കണ്, ഒന്നിനും റിപ്ലൈ കൊടുക്കാൻ പറ്റില്ല, കാരണം എടുത്ത് തീരണില്ല, അത്രയ്ക്ക് മെസ്സേജ് ഒന്ന് കിടക്കുന്നുണ്ട്. എന്തായാലും കുഴപ്പമില്ല, ഇൻസ്റ്റാഗ്രാമിൽ നമുക്ക് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ പരമാവധി ഞാൻ എടുത്ത് കൊടുക്ക, റിപ്ലൈ ഒക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ എന്തായാലും മാച്ച് തുടങ്ങിയിട്ടുണ്ട്, നോക്കാം മാച്ച്. ഇപ്പൊ നമ്മുടെ അടച്ചാണ്, അസാഡാണ്. അസാഡ് കാസിമീറോ ഓ ലാഗ് ഉണ്ട് കേട്ടോ, അതിന് തന്നെ വരാനേ. റാമോസ് ടു മാർസലോ വാൽവേർഡ് ടു അസാഡ്, അസാഡിച്ചു ഗുട്ടി ടു ബെൻസിമ. ബെൻസിമ ഓ ഫസ്റ്റ് തന്നെ എന്ത് ലാഗ് ആക്കണവൻ. നമ്മൾ തിരിഞ്ഞ അടിച്ചപ്പോ തന്നെ ലാഗ് വന്നിട്ടുണ്ട്, എനിക്ക് അറിയില്ല എന്താ സംഭവം. നമ്മളൊന്ന് തിരിഞ്ഞ അടിച്ചപ്പോക്ക് ലാഗ് വന്നിട്ടുണ്ട്. അപ്പോ ഒന്ന് സൂക്ഷിക്കണ നല്ലതാണ് നമ്മള്. അപ്പൊ ഗുട്ടിയുടെയാണ് കോർണർ, ഗുട്ടി ബെൻസിമ എടുക്കറോ. ഏയ്ച്ചേ, മാർസലോ മൈനസ് കൊടുക്കണ. അസാഡിന് കിട്ടിയിട്ടുണ്ട്, അസാഡാണ്. ഓ, അപ്പൊ നമുക്ക് കിട്ടുന്ന പോലെ അത്, അസാഡ് ഗോൾ അടിച്ചിട്ടുണ്ട്. അപ്പോ അവ നമുക്ക് കൈക്ക് വെച്ചെന്ന്, അവൻ മൈനസ് കൊടുത്തായിരിക്കും പറഞ്ഞ, അവന്റെ പ്ലെയറിന് തന്നെ മൈനസ് കൊടുത്തായിരിക്കും. പക്ഷെ അസാഡിനാണ് കിട്ടിയത്. ഫെർണാണ്ട് വെൻഡി, അൻസുഫാത്തി ആണ്, വരാനെ, ഗുട്ടി, കാസിമീറോ. കാസിമീറോ വെച്ച് ബെൻസിമ ലാഗ് വരുന്നുണ്ട് കേട്ടോ, നല്ല ലാഗ് വരുന്നുണ്ട്. ബെൻസിമയാണ്, ബെൻസിമ വെച്ചു അസാഡ്, അസാഡിച്ചു മാർസലോ, മാർസലോ അച്ചു ലാഗ് നൈസായിട്ട് വേണ്ടി. വാൽവേർഡ് ആണ്, ഓ എങ്ങനെയാ വെച്ചാൽ എംബാപ്പെ. മുറിയാൻഡസ് ആണ്, ഒറിയാൻഡസിന്റെ ഒരു ത്രൂ. അൻസുഫാത്തി ഓഫ് സൈഡ് ആണ്, അപ്പൊ അൻസുഫാത്തി ഓഫ് സൈഡ് ആണെങ്കിൽ നൈസായിട്ട് ഒരു പേടി ഉണ്ട്, കാരണം ലാഗ് ആക്കുന്നുണ്ട്. ലാഗ് ആക്കന്നെ തോന്നണോ എനിക്കറിയില്ല, ചിലപ്പോ നെറ്റിന്റെ പ്രശ്നമാകും. സർജോ റാമോസ് കാസിമീറോ ആണ്, കാസിമീറോ ഗുട്ടിയാണ്, ഗുട്ടിയുടെ അടിക്കറ കുട്ടി. നല്ലൊരു അടിയായിരുന്നു, നല്ല ബുള്ളറ്റ് ഷോട്ട് തന്നെ ആയിരുന്നു ഗുട്ടിയുടെ. പൊളി ഷോട്ടായിരുന്നു, ഒരു രക്ഷ ഉണ്ടായില്ല. പക്ഷെ എന്താ ചെയ്യാ, കേറിയില്ലത്, പെട്ട സേവ് ആയിരുന്നു അവിടെ. അപ്പൊ ഒരു റൈറ്റ് കിക്കർ ക്രൂസിനോണ്ടാണ് അടുപ്പിക്കുന്നത് കേട്ടോ. അപ്പൊ കാരണം അവിടെ നിൽക്കി ലെഫ്റ്റ് പറ്റില്ല, ലെഫ്റ്റ് കൊണ്ട് അടുപ്പിച്ചാൽ നടക്കില്ല. ഇപ്പൊ ക്രൂസാണ്, ക്രൂസിനോണ്ട് ഒരു കേളിംഗ് കോർണറാണ്. ക്രൂസ് അസാഡ്, ഓ അസാഡാണ്, അതുകൊണ്ട് തന്നെ നമ്മള് വലിയ പ്രതീക്ഷ വെച്ചില്ല. അത് അടിച്ചാൽ മതിയായിരുന്നു, ഞാൻ വെറുതെ, അവനൊക്കെ വലിയ വിശ്വാസമില്ല, അതുകൊണ്ടാണ് ഞാൻ അടുപ്പിക്കാന്. ഓ മുറിയാൻഡസ് ആണ്, മുറിയാൻഡസ് നമ്മള് ഇന്റർസെപ്റ്റ് ചെയ്തത്. കാസിമീറോ, കാസിമീറച്ചു വാൽവേർഡ്, വാൽവേർഡ് വെച്ചു അസാഡ്, അസാഡിച്ചു ബെൻസിമ ആണ്, ബെൻസിമ ഇന്റർസെപ്ഷൻ. റാമോസ് ആണ്, ഡിജോ, ഫെർണാണ്ട് മെൻഡി ഡിബ്രോയിൻ ആണ്, ഡിബ്രോയിൻ ടു ഓ ഇന്റർസെപ്ഷൻ ആണ് വരാണ്ട്. ക്രൂസ് വരാനെ, അവിടെയുണ്ട് വരാനെ, ഇവിടെയുണ്ട് വരാനെ, രണ്ടും റൈലായുണ്ട്. ഒരു ലാഗ് വന്നിട്ടുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നത് അവന്റെ പ്രശ്നമല്ല, അത് നെറ്റിന്റെ പ്രശ്നം തന്നെയാവും, നമ്മുടെ അല്ല അവളുടെ തന്നെയാവും നെറ്റിന്റെ പ്രശ്നം. അപ്പൊ ഞാൻ ആദ്യം വിചാരിച്ചാ വാക്ക് എന്നാണ്. കർവഹാള്, അലാബ, ഡിബ്രോയിൻ, എംപാപ്പെ, എംപാപ്പെ ഒരു ത്രൂ മൊറിയാൻഡസിനെ വെക്കാൻ നോക്കി, അത് നടന്നില്ല. വരാനെടുത്ത് ഗുട്ടി, ഓ അൻവിസ്പാസ് ആണ്, അൻസുവാത്തിയാണ്, അൻസുവാത്തിയാണ് ഓ ഇന്റർസെപ്ഷൻ. ഗുട്ടി എടുക്കറ, ആ ഗുട്ടി എടുത്തിട്ടുണ്ട്. കാശ്മീറോ, വാൽവേർഡ്, ഗുട്ടി, ബെൻസിമ ആണ്, ബെൻസിമ എടുക്ക.
ഞാൻ എന്തൊക്കെ ചെയ്യാൻ നോക്കി അവിടെ, നടന്നില്ലൊന്നും. ഡിജോങ്, എംപാപ്പയാണ്, എംപാപ്പയെ ഒരു ത്രൂ ആണ്, ഡേവിഡ് അലാബ. ഓ, നല്ലൊരു ടാക്കിളാണ് മാർസലോടെ. മാർസലോ വെച്ചു ഫെഡെ, വാൽവേർഡി, വാൽവേർഡി വെച്ചു ബെൻസിമയാണ്. ബെൻസിമ ലേഗ ഉണ്ട് കേട്ടോ, ലേഗാണ്. എന്ത് സംഭവം അറിയില്ല, ലേഗ തന്നെയാണ്. അസാഡാണ്, അസാഡിച്ചു. കുട്ടിക്ക് എത്തിയില്ല. ലാഗ് വരുന്നു കേട്ടോ, നല്ല ലാഗ് വരുന്നുണ്ട്. നമ്മുടെ ഇവിടെ എത്തുമ്പോൾ ലാഗ് വരുന്നത്, അവൻ്റെ ഹാഫിലെത്തുമ്പോഴാണ് ലാഗ് വരുന്നത്. അപ്പോൾ ഇനി എന്താ സംഭവം എന്നറിയില്ല. വാൽവേർഡെ, വാൽവേർഡെ ആണ്. കുട്ടി ആണ്ടോ, നമ്മൾ പാസ് കൊടുക്കുമ്പോഴാണ് വരുന്നത് സംഭവം. നമ്മൾ പാസ് കൊടുക്കുക, അവൻ്റെയും ചെറുതായി വരുന്നുണ്ട്. പറയാൻ പറ്റില്ല, ചിലപ്പോൾ ആക്കണത് തന്നെ ആവും. കാരണം കുറേ എണ്ണം ആക്കുന്നുണ്ട് ഇങ്ങനെ വന്നിട്ട്. കാരണം അപ്പം നമ്മുടെ കണക്ഷൻ പോകുമല്ലോ. പിന്നെ അവർക്ക് സിമ്പിളായിട്ട് പന്തെടുത്തിട്ട് ഫ്രണ്ടിലേക്ക് പോവാം. അൻസുവാത്തി ആണ്, അൻസുവാത്തി ടു മൊറിയാൻഡസ്, മൊറിയാൻഡസ് ടു രാശിപുരം ഇന്റർസെപ്റ്റ് ചെയ്ത് ഹസാഡ്, ബെൻസിമ. അപ്പോൾ ഹാഫ് ടൈം ആയിരിക്കാണ്, 1-0 ലീഡ് ഉണ്ട്. എനിക്കൊരു ചെറിയ പേടി ഞെള്ളാക്കുമെന്ന്. ഞെള്ളാക്കുമെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള ടീംസിനാണ് മെയിനായിട്ട് പേടിക്കേണ്ടത്. ഇടയ്ക്ക് ഇങ്ങനെ ലാഗ് വരുമ്പോൾ ചിലപ്പോൾ അവരുടെ നെറ്റിൻ്റെ പ്രശ്നമാകും. പക്ഷേ എന്നാലും ഒരു പേടിയാണ്. അവൻ ചിലപ്പോൾ വേണച്ച് കാട്ടണതാവും, നെറ്റ് ഓഫ് ചെയ്യലാവാം. നമ്മളെന്തായാലും ചെയ്യില്ല, കാരണം നമ്മളിപ്പോൾ ലൈവായിട്ട് സംഭവം ചെയ്യണത്. അപ്പോൾ അപ്പോൾ അവൻ്റെ പ്രശ്നമല്ലേ തോന്നുന്നു. കാരണം അവൻ ടച്ചറും തന്നെ ലേഖ വന്നിട്ടുണ്ട്. ഫെർണാണ്ട് വെൻഡി, അൻസുഫാത്തി ആണ്. അൻസുഫാത്തി ടു മൊറിയാൻഡസിക്ക് എത്തിയില്ല, ഇന്റർസെപ്റ്റ് ചെയ്ത് അസാഡ്. വാൽവേഡ് എടുത്ത്, വാൽവേഡ് വെച്ച് കാസിമീറോ, കാസിമീറോ വെച്ചു ഗുട്ടി. ബെൻസിമ, ഓ, റാമോസിൻ്റെ ഇൻ്റർസെപ്ഷൻ. റാമോസിൻ്റെ ഒരു ഹൈ ത്രൂ ബോളാണ് വിങ്ങിലേക്ക്. എംപാപ്പയെ ഓടുന്നുണ്ട് അവിടെ. എംപാപ്പയെ, ഓ, റാമോസ് തന്നെ എവിടെ അപ്പോൾ അടിച്ചിട്ട് കാണും നമ്മുടെ റാമോസ് അണ്ണൻ. രാമേട്ടനാണ്, ഒരു രക്ഷയില്ല. വാൽവേർഡെ, എൻ്റെ വാൽവേർഡെ, ഡിബ്രോയിൻ, ഡിബ്രോയിൻ, ഡിബ്രോയിൻ ടു ഗുട്ടി ഇൻ്റർസെപ്റ്റ് ചെയ്തിട്ടുണ്ട് നമ്മുടെ ഹിഡൻ ഗുട്ടി. ഹിഡൻ ഗുട്ടി നമ്മുടെ പണ്ടത്തെ പ്ലെയറാണ് കേട്ടോ, റയലിൻ്റെ തന്നെ പ്ലെയറാണ് ഗുട്ടി. ഹിഡൻ ഗുട്ടി പറഞ്ഞിട്ട് ഹംഗറിയുടെ പ്ലെയർ ആയിരുന്നു ആദ്യം. ക്ലബാണ് റയൽ മാഡ്രിഡ് പറഞ്ഞ് ആ സീസൺ. അപ്പോഴൊക്കെ എന്ത് കളി കളിച്ചായിരുന്നു ഹംഗറി, ഇപ്പോൾ ഒരു കാര്യമില്ല. ഒരു ത്രൂ ബോളാണ് വരാനെ. ഗുട്ടി, ഗുട്ടി ടു ഫെഡെ വാൽവെഡി, ബെൻസിമ, അസാഡ്, ക്രൂസ്, ക്രൂസ്, ക്രൂസിൻ്റെ ഒരു ത്രൂ ആണ് അസാഡിലേക്ക്. ആണ്ടോ ലാഗ് വരുന്നുണ്ട്, എന്താ സംഭവം എന്നറിയില്ല. ലാഗ് വരുന്നുണ്ട് കേട്ടോ, നല്ല രീതിയിൽ ലാഗ് വരുന്നുണ്ട്. നമ്മളെ നെറ്റിനൊന്നും പ്രശ്നമില്ല, വൈഫൈ അടിക്കണം. അപ്പോൾ അതിൻ്റെതായ പ്രശ്നമൊന്നും വരുന്നില്ല. എംപാപ്പെ, ഓ, അൻസുഫാത്തി, അൻസുഫാത്തി വീണ്ടും ഇൻ്റർസെപ്റ്റ് ചെയ്ത് മൊറിയാൻഡസ് ആണ്. ആള് വെറി പിടിച്ച് കളിക്കുക, അതുകൊണ്ടാണ് നമ്മളപ്പം എല്ലാം ഒന്ന് സ്ലോ ആക്കണം. കാസിമീറോ, അസാഡ്, ബെൻസിമ, ആള് വന്ന് എടുത്തത് ഡിജോങ് ആണ്. ഡിജോങ് വെച്ചു മൊറിയാൻഡസ്, മൊറിയാൻഡസ്, മൊറിയാൻഡസ് ത്രൂ ആണ്. എംപാപ്പയ്ക്ക് എത്തില്ല. രാമേട്ടൻ ഇൻ്റർസെപ്റ്റ് ചെയ്ത്, രാമേട്ടനുള്ള ഒരു കോൺഫിഡൻസ് ആണ്. അപ്പോൾ ശരിക്കുള്ള റയലായാലും നമുക്കും അതെ ഒരു സ്പിരിറ്റാണ്. അസാഡ് ടു ബെൻസിമ, ബെൻസിമ എടുക്കറ, ബെൻസിമ, ബെൻസിമ എടുത്തു. പക്ഷേ രണ്ട് കറവാൾ വന്നു, റാമോസും വന്നു, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം രണ്ട് ഇറുക്കി അവിടെ ഇരുന്നിട്ട് ഡിജോങ്, ഗുട്ടി, ഗുട്ടി അൻസുവാത്തിയാണ് വരാനെ. ലാഗ് വരുന്നിട്ടോ എന്തറിയില്ല. നമ്മളെ കഴിഞ്ഞ ഗെയിം പ്ലേക്ക് നമ്മളതാണ് പറയാൻ മതി. മാച്ചസ് ഇടാനും മടിയതാണ്, എടുക്കുന്നത് മിക്കോ ലാഗ് വരുകയാണ്. ജയിക്കുന്നുണ്ട് പക്ഷെ ലാഗ് വരുന്നതുകൊണ്ട് എടുക്കൊരു ഇതില്ല. അത് ഇനി ഫ്രെയിം റേറ്റിൻ്റെ പ്രശ്നമാണെന്ന് അറിയില്ല, അതോ ചാൻസ് കുറവാണ്. കാരണം നമ്മളെല്ലാം ലോ റേറ്റിലിട്ടാണ് കളിക്കുന്നതിൽ. അപ്പോൾ ജസ്റ്റ് സബ്ബാണ്, സബ്ബ് ഇറക്കാൻ ഒറിയൻറ്റസ് ഉണ്ട് നമ്മുടെയിലും. പിന്നെ നമ്മുടെ ആരും ഇറക്കുമ്പോൾ ഒടേഗാഡിന് ഇറക്കണ്ട, ഒടേഗാഡിന് ഇറക്കാന്നാ, ഒടേഗാഡിന് ഇറക്കാം, ഒടേഗാഡിന് ഇറക്കാം. നമ്മൾ കുട്ടീനെ സി എം എഫിക്ക് ഉണ്ട്, ആളുടെ മെയിൻ പൊസിഷൻ സി എം എഫ് ആണല്ലോ. അപ്പോൾ നോക്കി നോക്കാം എന്തായാലും. കുട്ടി എ എം എഫും പെടായിട്ട് കളിക്കുന്നുണ്ട് കേട്ടോ, അടിപൊളി, അത്യാവശ്യം പൊളി തന്നെയാണ് കുട്ടി, സൂപ്പർ തന്നെയാണ് കേട്ടോ. ആലിസനാണ് ഗോൾ കിക്ക് എടുക്കണത്. ക്രൂസ്, ഒറിയാൻഡസ്, ഒറിയാൻഡസ് മൈനസ് കൊടുക്കണ, അങ്കിട് കൊടുക്കണം. ഡിജോങ്, ഡിജോങ് ഒയിൻ്റെ ഇൻ്റർസെപ്ഷനാണ്. ലാഗ് ഉണ്ടോ, നല്ല രീതിയിൽ ലാഗ് വരുന്നുണ്ട്. നമ്മുടെ പ്രശ്നമല്ല, എൻ്റെ ഇതിൽ എൻ്റെ പ്രശ്നമല്ല അത്. ഇടുക്കറ, അൻസുഫാത്തി, ഗുട്ടി, കളി ഒരു വാറില്ല, ഒരു സുഖമില്ലാത്ത കളി കേട്ടോ അത്. സംഭവം നമ്മൾ ചിലപ്പോൾ ഇറക്കുള്ളൂ ഈ വീഡിയോ, കാരണം ഒരു പഞ്ച് കിട്ടണില്ല.
കളിയൊരു സുഖമില്ല. അൻസുഫാത്തിയാണ്, അൻസുഫാത്തി മൊറിയാൻഡസ് ത്രൂ ആണ് എംബാപ്പയ്ക്ക്. എംബാപ്പയ്ക്ക് ഒരു ത്രൂ, എംബാപ്പെ എംബാപ്പെ എംബാപ്പെ. ഓ സേവ് ആണ് അവിടെ. ഓ ഒരു ഫൗൾ കിട്ടാൻ ചാൻസ് ഉണ്ട് നമുക്ക്. അതെ ഫൗൾ തന്നെ തോന്നുന്നു. അല്ല ഫൗളല്ല, സംഭവം നല്ലൊരു അറ്റംപ്റ്റ് ആയിരുന്നു നമ്മുടെ എംബാപ്പയുടെ. കുഴപ്പമില്ല ഗെയിം പ്ലേ, കുഴപ്പമൊന്നുമില്ല. പുള്ളിയെ പറയാൻ പറ്റില്ല, കാരണം ഒരു ഫൈറ്റിങ് കിട്ടുന്നില്ല. ഇപ്പൊ ഫൈറ്റിങ് കിട്ടില്ല, ജയിച്ചു വേണമെങ്കിൽ 1-0. പിന്നെ ഡ്രോയാണ്, ഡ്രോയാണെങ്കിൽ തന്നെ അത് 0-0 അല്ലെങ്കിൽ 1-1. ഒരു വാറ് കളി വരുന്നില്ല, അതുകൊണ്ടാണ് നമ്മൾ അധികം ഇതാവാത്തത്. ഈ കളി എന്തായാലും നോക്കി നോക്ക. ഓ നമ്മൾ 8 വശം ലാഗ് വന്ന് ആ നേരത്തെ തന്നെ അസാഡ് എടുക്കും ചെയ്തില്ല. അത് അൻസുഫാത്തി ആണ്, അൻസുഫാത്തി അൻസുഫാത്തിന്റെ അടുത്തുണ്ട്. ഓ ത്രൂ കൊടുക്കാൻ പറ്റിയില്ല. ക്രൂസ് ക്രൂസ് ടു ഡിബ്, ഓ ഡിബ്രു എടുത്തത്. ഡിജോന്റെ ഒരു ക്ലിയറൻസ്. അപ്പോൾ ഫുള്ള് ലാഗ് കളിയായിരുന്നു. മടുത്ത് ഒരു മടുക്കൽ വരികയാണ് പെസ്സ്, കാരണം ഭയങ്കര ലാഗ് വരികയാണ്. അതുപോലെ തന്നെ കുറേ നെള്ളോളിസും നെള്ളൊക്കെ നമുക്കൊന്ന് പറയാൻ പറ്റില്ല, കാരണം ഭയങ്കര നെള്ളപ്പോൾ വരുന്നത്. അസാഡാണപ്പോൾ ഈ റഫ്റ്റ് മാച്ച്. നമ്മൾ തന്നെയാണ് 4 ഷോട്ടും ഇതൊക്കെ, അവരൊരെണ്ണം അടിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇതൊക്കെ എന്ത് വീഡിയോ, ഇത് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. നമ്മളിപ്പോൾ പരമാവധി ഗെയിം പ്ലേ ഒക്കെ അപ്ലോഡ് ചെയ്യാൻ നോക്കുക. ഇങ്ങനെ ഒരു ഇഷ്യൂസ് വരുന്നതുകൊണ്ടാണ് നമ്മൾ മെയിനായിട്ട് അപ്ലോഡ് ചെയ്യാത്തത്. പിന്നെ കുറേ കളിയൊക്കെ ഉള്ളതുകൊണ്ട് ഫ്രീ ആവാറില്ല, ക്ലാസ്സും മറ്റു കാര്യങ്ങളൊക്കെ. ഇപ്പം എന്തായാലും ഇതിനുള്ളൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.